നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു പുതിയ ബിസിനസ് ആശയമാണ്. ഈ കാലഘട്ടത്തിലെ തിരക്കേറിയ ജീവിത യാത്രയിൽ മനുഷ്യർക്കേറെ പ്രയോജനപ്പെടുന്ന ഒരു സംരംഭ ആശയമാണ് ഇന്ന് നമ്മൾ പരിചയപ്പെടുന്നത്. നമുക്കറിയാം, നമ്മുടെ നാട്ടിൽ വാരാന്ത്യത്തിലായിക്കോട്ടെ അല്ലെങ്കിൽ ഈവനിങ് ടൈമിലായിക്കോട്ടെ, മനുഷ്യർ ഒരല്പസമയം റിലാക്സ് ചെയ്യുവാൻ കണ്ടെത്തുന്ന സ്ഥലങ്ങൾ ബീച്ചുകളും ടൂറിസ്റ്റ് പ്ലേസുകളും ഒക്കെയാണ്. നഗരങ്ങളിലൊക്കെ ആണെങ്കിൽ നമുക്ക് വൈകുന്നേരങ്ങളിലൊന്ന് റിലാക്സ് ചെയ്യണമെന്ന് തോന്നുകയാണെങ്കിൽ ബീച്ചടുത്തുള്ളവർക്ക് ബീച്ചിലോ ഏതെങ്കിലുമൊക്കെ പാർക്കിലോ ഒക്കെ പോയിരുന്ന് സമയം കളയാം. അവരുടെ ടെൻഷൻ പിടിച്ച ജീവിതത്തിൽ അല്പം ആശ്വാസം കണ്ടെത്തുവാൻ സാധിക്കും. ഭാര്യയോടും മക്കളോടുമൊപ്പം അല്പസമയം കണ്ടെത്തുവാനും അവനവൻ്റെ പ്രൊഫഷനിലെ ടെൻഷൻ റിലീഫ് ചെയ്യുവാനും സാധിക്കും. എന്നാൽ ഇത്തരം സൗകര്യങ്ങളില്ലാത്ത ധാരാളം പട്ടണങ്ങൾ നമ്മുടെ നാട്ടിൽ ധാരാളമായുണ്ട്. ഇത്തരം പട്ടണങ്ങളിലൊക്കെ അടുത്തൊരു പാർക്കുണ്ടായിരുന്നെങ്കിൽ അല്ലെങ്കിൽ ഒരു ബീച്ച് ഉണ്ടായിരുന്നെങ്കിൽ എന്ന് ആലോചിക്കാത്ത മനുഷ്യരുണ്ടാകില്ല. അത്തരമൊരു സൗകര്യമുണ്ടെങ്കിൽ വൈകുന്നേരങ്ങളിൽ കുറച്ച് സമയം കുടുംബത്തോടൊപ്പം അവിടെ പോയിരിക്കുവാനും എന്തെങ്കിലുമൊക്കെ വർത്തമാനം പറഞ്ഞിരിക്കുവാനും ഒക്കെ സാധിക്കും. ഇത് കുടുംബജീവിതത്തിൻ്റെ കെട്ടുറപ്പിന് വളരെയധികം ആശ്വാസമാണ്. മാനസിക ഉല്ലാസം നേടിത്തരുന്ന ഇത്തരം ആക്ടിവിറ്റീസ് മനുഷ്യന് അത്യന്താപേക്ഷിതവുമാണ്. ഇത്തരമൊരു സാധ്യതയാണ് ഇന്ന് നമ്മൾ പരിശോധിക്കുന്നത്. അപ്പോൾ മനുഷ്യർക്കെല്ലാവർക്കും ആവശ്യമാണ് മാനസികോല്ലാസം. അതുപോലെ വല്ലപ്പോഴുമെങ്കിലും പുറത്തു പോയി ഫുഡൊക്കെ കഴിക്കണം, പുറത്ത് സമയം ചെലവഴിക്കണം എന്നൊക്കെ ആഗ്രഹിക്കാത്ത ഒരു മനുഷ്യരും ഇക്കാലത്തുണ്ടാവില്ല. എന്നാൽ പല കാരണങ്ങളാണ് അവനെ അതിൽ നിന്ന് പിന്നിലേക്ക് വലിക്കുന്നത്. ഒന്ന്, ഔട്ടിങ്ങിന് പോകണമെങ്കിൽ വളരെയധികം ദൂരെ പോകേണ്ടി വരും. ഒരു ദിവസം മുഴുവൻ ചിലപ്പോൾ അതിനൊക്കെ ചിലവഴിക്കേണ്ടി വരും, ധാരാളം പണച്ചെലവ് വരും. ഇങ്ങനെയുള്ള പല കാരണങ്ങൾ കൊണ്ട് ആഗ്രഹമുള്ള മനുഷ്യരൊക്കെ ഒരുപാട് ആഗ്രഹമുണ്ടെങ്കിലും അത് പിന്നത്തേക്ക് മാറ്റി മാറ്റി വെക്കുകയാണ് പതിവ്. എന്നാൽ നമുക്ക് നമ്മുടെ പട്ടണങ്ങളിലൊക്കെ ഒരു മിനി പാർക്ക് സംവിധാനവും അതിനോടനുബന്ധിച്ച് ഒരു ഫുഡ് കോർട്ടും ഒരു മികച്ച ബിസിനസ് ആശയമായി എനിക്ക് തോന്നുന്നു. ഒരു ചെറിയ ഒരു വൻതോതിലുള്ള ഒരു അമ്യൂസ്മെന്റ് പാർക്ക് എന്ന നിലയിലല്ല ഞാൻ ഉദ്ദേശിച്ചത്. കുട്ടികൾക്ക് ഊഞ്ഞാലാടുവാനും ഓടിക്കളിക്കുവാനും നിരങ്ങിക്കളിക്കുവാനും ഒക്കെയുള്ള കൊച്ചു കൊച്ച് ഗെയിമുകൾ ഉൾപ്പെടുത്തിയ ഒരു ചെറിയ പാർക്ക് സംവിധാനം. അവനവൻ്റെ മനോധർമ്മമനുസരിച്ച് അതുപോലെ തന്നെ മുടക്കുവാനുള്ള പണത്തിൻ്റെ കഴിവുമനുസരിച്ച് മനോഹരമായി സജ്ജീകരിച്ച ഒരു മിനി പാർക്ക്. അതിനോടനുബന്ധിച്ച് നമ്മളൊരു പാർക്കിൽ പോയാൽ അല്ലെങ്കിൽ ബീച്ചിൽ പോയാൽ ലഭിക്കാവുന്ന സൗകര്യങ്ങൾ, ഒരു തട്ടുകട, ജ്യൂസ് കട, ബ്രോസ്റ്റഡ് ചിക്കൻ ലഭിക്കുമെങ്കിൽ അങ്ങനെ, വറുത്തതും പൊരിച്ചതുമൊക്കെ ലഭിക്കുന്ന ഔട്ട്ലെറ്റുകൾ, അങ്ങനെ കുറച്ച് ഭക്ഷണ സൗകര്യങ്ങളും കൂടി ഉൾപ്പെടുത്തിയാൽ ലഘുഭക്ഷണം വിളമ്പുന്ന സ്ഥലങ്ങൾ, ഇവയെല്ലാം കൂടി ഉൾക്കൊള്ളിച്ചുകൊണ്ട് ഒരു മിനി പാർക്ക് വളരെ വിജയകരമായി നടത്തുവാൻ കഴിയുന്ന ഒരു സംരംഭ സാധ്യതയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ഇതൊരു ആശയം മാത്രമാണ്, ഓരോ കൊച്ചു പട്ടണങ്ങളിലും ഇതിന് സാധ്യതയുണ്ട്. അത് എങ്ങനെ സംഘടിപ്പിക്കണം? ഇന്നത്തെ കാലത്ത് പാർക്കുകൾ, മിനി പാർക്കുകൾ സെറ്റ് ചെയ്ത് തരുന്ന ധാരാളം ഏജൻസികൾ നമ്മുടെ നാട്ടിലുണ്ട്. നമുക്ക് ഇത്തരം ഒരു സംരംഭം ആരംഭിക്കണമെങ്കിൽ അത്തരം ഏജൻസികളെ സമീപിച്ച് നമ്മുടെ കയ്യിലുള്ള അല്ലെങ്കിൽ മുടക്കുവാൻ സാധിക്കുന്ന ബഡ്ജറ്റ് അനുസരിച്ചുള്ള പാർക്ക് സംവിധാനം ഒരുക്കുകയും അതിനോടനുബന്ധിച്ച് ചെറിയ ചെറിയ ഔട്ട്ലെറ്റുകൾ, വലിയ വലിയ കെട്ടിടങ്ങളും മറ്റ് സംഭവങ്ങളൊന്നും ആവശ്യമില്ല, താൽക്കാലിക ഷെഡുകൾ മതി, അതിനുള്ളിൽ ഭക്ഷണ സൗകര്യങ്ങൾ, നേരത്തെ പറഞ്ഞതുപോലെ ബ്രോസ്റ്റഡ് ചിക്കൻ ആകാം, ജ്യൂസ് കടകളാകാം, തട്ടുകടയാകാം, ഭക്ഷണശാലയാകാം, കപ്പലണ്ടി വറുത്തതും പോപ്കോണും ഒക്കെ ആകാം, അങ്ങനെയുള്ള സംവിധാനങ്ങൾ ഉൾപ്പെടുത്തിയാൽ നാട്ടുകാർക്ക്, നമ്മുടെ പരിസര പ്രദേശത്തുള്ളവർക്കൊക്കെ വൈകുന്നേര സമയം ചെലവഴിക്കുവാനൊരു സ്ഥലമായി കുട്ടികളെ കൊണ്ടുവന്ന് പാർക്കിൽ വിടാം. അതിനോടൊപ്പം അവർക്കിരുന്ന് ഭക്ഷണം കഴിക്കുവാനും അല്ലെങ്കിൽ ലഘുഭക്ഷണങ്ങൾ ആസ്വദിക്കുവാനും ഒക്കെയുള്ള സൗകര്യങ്ങളായി ഇത്തരമൊരു ആംബിയൻസ് ലഭിക്കുകയാണെങ്കിൽ പതിയെ പതിയെ നമ്മുടെ സ്ഥാപനത്തിലേക്ക് ധാരാളമായി ആളുകൾ എത്തിച്ചേരും എന്നതിൽ യാതൊരു സംശയവുമില്ല. നമുക്കറിയാം, നമ്മുടെ നാട്ടിൻപുറങ്ങളിലൊക്കെ ധാരാളം, നാട്ടിൻപുറങ്ങളിലും ചെറു പട്ടണങ്ങളിലുമൊക്കെ ധാരാളം ഒഴിഞ്ഞ സ്ഥലങ്ങൾ കിടപ്പുണ്ട്. ഇതൊക്കെ ലീസിനെടുത്തുകൊണ്ട് 5 വർഷത്തേക്കോ 10 വർഷത്തേക്കോ ഒക്കെ ലീസിനെടുത്തുകൊണ്ട് ഇത്തരം ഒരു സംരംഭം ആരംഭിക്കാവുന്നതേ ഉള്ളൂ. അതിനുവേണ്ടി വലിയ മുതൽമുടക്ക് നടത്തണം എന്നല്ല ഉദ്ദേശിക്കുന്നത്. ചെറിയ മുതൽമുടക്കിൽ തന്നെ ആസൂത്രണം ചെയ്തുകൊണ്ട്, ശരിയായ ആസൂത്രണത്തിലൂടെ വളരെ മികച്ച രീതിയിൽ ഇത്തരം സംവിധാനങ്ങൾ നമുക്ക് ചെയ്യുവാൻ സാധിക്കും. ഇത് വലിയൊരു വിജയമായി തീരുമെന്നതിന് യാതൊരു സംശയമില്ല. നമ്മുടെ നാട്ടിൽ എമ്പാടും, കേരളമെമ്പാടുമുള്ള കൊച്ചു കൊച്ചു പട്ടണങ്ങളിൽ പോലും ഇത്തരം സംരംഭങ്ങൾ വരട്ടെ എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അത് ഇത്തരം സംരംഭങ്ങൾ നടത്തുന്നവർക്കും അതോടൊപ്പം തന്നെ അന്നാട്ടുകാർക്കും വളരെയധികം ആശ്വാസകരമായ ഒരു പ്രസ്ഥാനമായിരിക്കും എന്നതിന് യാതൊരു സംശയവുമില്ല. അപ്പോൾ ഈ ഒരു ആശയം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ മറ്റ് സുഹൃത്തുക്കളിലേക്ക് എത്തിക്കുന്നതിനായി ഈ വീഡിയോ ഷെയർ ചെയ്യുവാൻ മറക്കരുത്. അതുപോലെ തന്നെ ഈ ചാനൽ ആദ്യമായാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുവാനും മറക്കാതിരിക്കുക. വീണ്ടും മറ്റൊരു വിഷയവുമായി മറ്റൊരു വീഡിയോയിൽ കാണാം. നന്ദി, നമസ്കാരം.